പിന്നാലി. പുഷ്പ എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാടാ. ഇത് പുഷ്പയാടാ, പുഷ്പരാജ്. അങ്ങനെ താളത്തില്ലടാ. ഞാൻ ചോദിച്ച അയ്യോ ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ, പുതിയ ഫാഷൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല. എന്ത് താഴത്തില്ലെന്ന് ഈ പറയുന്നേ? നന്നായിട്ടറിയായിരുന്നു ഈ ചൂടിന്റെ തൊണ്ടക്കര കുരുങ്ങി. ഒരു വീട്ടിൽ നിന്ന് രണ്ടുപേര് ഭക്ഷണം കഴിക്കാതെ പോയാൽ ആ വീട്ടിലെ ഭക്ഷണം കൊള്ളലിനർത്ഥം. ഈ ഡയലോഗ് പക്ഷേ അടുക്കളയിൽ നല്ല വാസന വന്നാൽ പുഷ്പ പാചകം ചെയ്തെന്നർത്ഥം. ിയോ അവനാണ് നീ. കാട്ടിലെ ജീവികൾ രണ്ടടി പുറകോട്ട് വെച്ചാ പുലി വരുന്നുണ്ടെന്ന അർത്ഥം, പുലി രണ്ടടി പുറകോട്ട് വെച്ചാ പുഷ്പ വരുന്നുണ്ടെന്ന അർത്ഥം. താഴ്ത്തി കൊടുക്കുന്ന നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺ ഔട്ട് ആവുന്നത് എന്ത് ഘട്ടമാണ്! അത് നിങ്ങളുടെയോ നിങ്ങളുടെ പങ്കാളികളുടെയോ പിഴവ് കൊണ്ടാവാം. ആരാ പുഷ്പയാക്കിയത്? നിങ്ങൾ അയാളെ വിളിക്കാം. ചളമായെന്ന് തോന്നി. നിക്ക് ഞാൻ വേറെ സംഭവം ചെയ്യട്ടെ. എന്താ ഇങ്ങോട്ടാ വരുന്നേ നിങ്ങൾ? താഴില്ലടാ, എടീന്ന് വിളിക്കല്ലേ. ഓക്കെ, കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ. ഇനി ഒട്ടും അമാന്തം വേണ്ട, അതിനങ്ങട്ട് അമർത്തുക. എന്താണ്ട് മറന്നല്ല.